ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് പാലടയാണ്. പാലട പായസമാണ്. അപ്പോൾ ഓണം സ്പെഷ്യലാണ്. എല്ലാവരും ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്. എന്നാലും നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അട വേവിച്ചത്, പാല്, നെയ്യ്, അണ്ടിപ്പരിപ്പും മുന്തിരിയും, ഏലക്കായ പൊടിച്ചത്, പഞ്ചസാര, മിൽക്ക് മെയ്ഡ്. പാൻ അടുപ്പത്ത് വെച്ചു. ഇനി നമ്മളതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. കുറച്ചതിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളയ്ക്കണം. ഇത് പാൽപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം നമ്മളെ വീട്ടിലെപ്പോഴും പാൽ വാങ്ങി കൊണ്ടുവരാൻ ആളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പാക്കറ്റ് പാൽപ്പൊടി വാങ്ങി വെച്ചാൽ എപ്പോഴേലും കുട്ടികൾക്ക് ഒരു പായസം ഉണ്ടാക്കി കൊടുക്കണം വെച്ചെങ്കിൽ അതെടുത്തിട്ട് വേഗം ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അതുകൊണ്ട് പാൽപ്പൊടി പച്ചവെള്ളത്തിൽ കലക്കി അരിച്ച് മാറ്റി വെച്ചു. ഒരു 200 ഗ്രാം അടയിലേക്ക് ഒരു 250 ഗ്രാം പാൽപ്പൊടി എടുത്തു. അത് വെള്ളത്തിൽ നന്നായി കലക്കി അരിച്ച് വെച്ചതാണ്. പാല് നന്നായി തിളച്ചു. ഇനി അതിലേക്ക് അട ഒഴിക്കാൻ പോവുകയാണ്. അട കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് വേവിച്ചു, ഒരൊറ്റ വിസിലിന്. കാരണം ഇതെങ്ങനെ ഇട്ട് ഇറക്കി വെന്ത് വരുമ്പോഴത്തെ സമയം കുറേ പിടിക്കില്ലേ. അപ്പം അത് കാരണം ഒരു വിസിലിന് അട ഒന്ന് വേവിച്ചു. അതെടുത്തിട്ട് അതിൽ കുറച്ച് പാല്, ഈ കലക്കി വെച്ചിരുന്ന പാല് കുറച്ച് അതിലേക്ക് ഒഴിച്ചു. അതൊന്നിങ്ങനെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അട ഏകദേശം വെന്തിട്ടുണ്ട്, വേവായിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണേ. പഞ്ചസാര പാകത്തിന്, മധുരം കുറവ് വേണ്ടവർക്ക് കുറവിടാം, കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം. പഞ്ചസാര ഇട്ടു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബാക്കി വെച്ചിരുന്ന പാലും കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കണേ. ഇത് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പഞ്ചസാര ഇട്ടാൽ കുറച്ച് നേരം നന്നായി ഇളക്കി കൊടുക്കണം. ഇതിൽ കുറച്ച് നെയ്യാണ് മിൽമയുടെ കുറച്ചിട്ട് കൊടുക്കുക. വെണ്ണയാണ് ഇടേണ്ടത്. പക്ഷെ ഞാൻ കുറച്ച് നെയ്യാണ് ഇട്ടുള്ളത്. വെണ്ണ ഇട്ടാൽ നല്ലതാണ്. ഉപ്പില്ലാത്ത വെണ്ണ ഇടുന്നത് നല്ലതാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് നേരം ഇട്ട് കുറച്ച് നെയ്യ് ഇട്ടു. ഇത് നമ്മൾ നന്നായിട്ട് ഇതിൻ്റെ കൂടെ ഇളക്കി പാകാവുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ ഈ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കണേ. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടൊരു 5 മിനിറ്റ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഏലക്കും പഞ്ചസാരയും ഏലക്കും കൂടി പൊടിച്ച പൊടിയാണ്. അത് നമുക്ക് ഇതിൽ വിതറി കൊടുക്കാം. പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്യാം. നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന്
വറുത്തിടണം ഇതിൽ. അണ്ടിപ്പരിപ്പും മുന്തിരി വറുത്തിടണമെന്നില്ല. നെയ്യോ വെണ്ണയോ ഇതിലൊഴിച്ചാൽ എങ്കിൽ നമ്മൾ ലേശം നെയ്യിൽ കുറച്ചൊന്ന് അപ്പോൾ പാൽപ്പായസം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ട സാധനം അട വേവിച്ച് കുക്കറിലിട്ട് വേഗം ആവാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. കുക്കറിൽ ഒരു വിസിലടിക്കുക, കുറച്ച് വെള്ളം വെച്ചിട്ട് അത് എടുത്തതിന് ശേഷം ഒന്ന് എയർ പോയതിനു ശേഷം തുറന്ന് പാൽപ്പൊടി കലക്കി വെച്ചിരുന്നു കുറച്ചെടുത്ത് അതിൽ ചേർത്തിയിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പാൽപ്പൊടി കലക്കിയത് ആദ്യം പാനിലൊഴിച്ച് തിളച്ച് വരുമ്പോൾ വേവിച്ച അട അതിലൊഴിച്ച് കൊടുക്കുക. അത് ഒരുവിധം വേവ് പാകമായി വരുമ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പാല് മാറ്റി വയ്ക്കുക. ആ പാല് പിന്നെ അതിൽ പഞ്ചസാര ഇടുമ്പോൾ ഒഴിച്ച് കൊടുക്കുക. പിന്നെ പഞ്ചസാര ഇട്ട് കുറച്ച് നേരം ഇളക്കണം, എന്നെങ്കിലേ അതൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അത് ഇളക്കി കുറച്ച് നെയ്യോ വെണ്ണയാണ് നല്ലത്, പക്ഷെ ഞാൻ നെയ്യാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് നെയ്യ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഇളക്കി പാകമായി വരുമ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് ഒരു 5 മിനിറ്റും കൂടെ ഇളക്കുക. പിന്നെ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറവിടുക, കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. അത്ര തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് വീട്ടിൽ ഉണ്ടാക്കുക. അടുത്ത പായസം കൊണ്ട് നാളെ വരാം. നന്ദി, നമസ്കാരം.